Hello everyone, welcome to Business Studies Made Simple. സോ ഇത് നമ്മുടെ ബിസിനസ് സ്റ്റഡീസിന് വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു യൂട്യൂബ് ചാനലാണ്. മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് NCERT +1 ആൻഡ് +2 ബിസിനസ് സ്റ്റഡീസ് സബ്ജക്റ്റാണ്. അപ്പോൾ നമ്മൾ NCERTയുടെ യൂണിറ്റ് വൈസ് അല്ലെങ്കിൽ ചാപ്റ്റർ വൈസ് ആയിട്ടുള്ള ക്ലാസ്സസ് ആണ് ഈ വീഡിയോസിൽ ഇടുന്നത്, ഇതിലുണ്ടാവുന്നത്. അപ്പം ഇനിയുള്ള വീഡിയോസ് എല്ലാം ഇതിൻ്റെ ബാക്ക് ടു ബാക്ക് ആയിട്ടുള്ള നോട്ട്സ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് ബിസിനസ് സ്റ്റഡീസ് എല്ലാ കുട്ടികൾക്കും അല്ലെങ്കിൽ ഒരു 90% കുട്ടികൾക്കും ബിസിനസ് സ്റ്റഡീസ് എന്ന് പറയുന്നത് ഒരു പുതിയ സബ്ജക്റ്റാണ്. +1 ബിസിനസ് സ്റ്റഡീസിനെ സംബന്ധിച്ചിടത്തോളം അത് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. കാരണം നമ്മൾ കോൺസെപ്റ്റുകൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് അതെന്താണ് ഓരോ ടോപ്പിക്കും അതിൻ്റെ കോൺസെപ്റ്റ് അനുസരിച്ചിട്ട് മനസ്സിലാക്കാൻ പറ്റിയാൽ നമുക്ക് ബിസിനസ് എന്താണെന്നും ബിസിനസ് സ്റ്റഡീസ് എന്താണെന്നും എങ്ങനെ അത് പ്രിപ്പയർ ചെയ്യാനെന്നും മനസ്സിലാവും. കാരണം ബിസിനസ് സ്റ്റഡീസിലെ ഓരോ ടോപ്പിക്സിലും മെയിൻ ആയിട്ട് അല്ലെങ്കിൽ റിപ്പീറ്റ് ആയിട്ട് വരുന്ന കുറച്ച് ഹെഡ്സ് ഉണ്ട്. അതായത് ഒരു ടോപ്പിക് എടുത്തു കഴിഞ്ഞാലും അതിൻ്റെ നേച്ചർ, ക്യാരക്ടറിസ്റ്റിക്സ്, ഫീച്ചേഴ്സ്, അഡ്വാൻറ്റേജസ്, ഡിസഡ്വാൻറ്റേജസ്, കമ്പാരിസൺ, അങ്ങനെ റെഗുലർ ആയിട്ട് അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് എക്സാമിന് ചോദിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് അറിയണമെങ്കിൽ അല്ലെങ്കിൽ അത് നല്ല രീതിക്ക് നമുക്ക് പേപ്പറിൽ എഴുതണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കോൺസെപ്റ്റ് എന്താണെന്നും ഓരോ ടോപ്പിക്കും എന്താണെന്നും മനസ്സിലാക്കിയിരിക്കണം. അല്ലാതെ നമ്മൾ എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങൾ ബൈഹേർട്ട് ചെയ്ത് പഠിച്ചിട്ട് ഒരു കാര്യമില്ല. അതുപോലെ തന്നെ നമ്മുടെ +1 ബിസിനസ് സ്റ്റഡീസ് എന്ന് പറയുന്നത് നമ്മുടെ ബേസ് ആണ്. നമ്മൾ +2 അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിഗ്രി, PG, അപ്പോൾ അതിലേക്കൊക്കെ പോകുന്നത് നമ്മുടെ ബേസ് ആണ് നമ്മുടെ +1 വരുന്ന ബിസിനസ്. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യുക, ക്ലിയർ ചെയ്ത് പോകുകയാണെങ്കിൽ നമുക്ക് പിന്നീട് വരുമ്പോഴും ഇതിൻ്റെ ഒരു പാറ്റേൺ നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ നമ്മൾ ആൻസർ റൈറ്റിംഗ്, അതായത് എക്സാം പേപ്പർ എഴുതുന്ന സമയത്ത് നമ്മൾ ഇതിനകത്ത് കുറച്ച് ഗ്രാഫുകൾ, അതുപോലെ തന്നെ കുറച്ച് ഡയഗ്രാംസ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഹെഡിങ്സ് വരുന്ന സമയത്ത് ഒരു അണ്ടർലൈൻ, ഒരു സ്റ്റാർ, ഇതൊക്കെ ഇടുന്ന സമയത്ത് നമ്മുടെ പേപ്പർ കുറച്ചും കൂടി എന്തായിരിക്കും, കാണാൻ നല്ല ഭംഗിയിൽ ഉപരി എഴുതാൻ നീറ്റായിട്ട് എഴുതുക. ഉപരി നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുന്ന ആളിന് നമ്മൾ എന്താണ് എത്രമാത്രം നമുക്കൊരു കോൺസെപ്റ്റ് മനസ്സിലായി പെട്ടെന്ന് നമ്മുടെ പേപ്പറിൽ കൂടി മനസ്സിലാക്കാനായിട്ട് പറ്റും. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ വലിച്ചു വാരി എഴുതുന്നതിലും നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യുക, പ്രിസൈസ് ആയിട്ട് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് വൃത്തിയായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കാര്യങ്ങൾ നമ്മുടെ പേപ്പറിൽ അവതരിപ്പിക്കാം. അതുപോലെ തന്നെ ഒരു കംപ്ലീറ്റ് തിയറി പേപ്പറാണ്. നമ്മൾ പ്രീവിയസ് ഇയറിലുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ക്വസ്റ്റ്യൻസ് എഴുതി നോക്കണം. നമുക്ക് ടൈം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നും കൂടി നമ്മളിതിൽ ശ്രദ്ധിക്കണം. സോ ഇപ്പോൾ നമുക്ക് ബിസിനസ് സ്റ്റഡീസിൻ്റെ ഫസ്റ്റ് ചാപ്റ്റർ ബിസിനസ്, ട്രേഡ് ആൻഡ് കൊമേഴ്സ്. അതിൽ നമ്മൾ ഇന്ന് പറയുന്നത് എന്താണ് ബിസിനസ്, അതുപോലെ തന്നെ ബിസിനസിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. അപ്പോൾ ബിസിനസ് എന്താണ് അത് നമുക്കറിയാം അല്ലേ. ബിസിനസ് എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ എന്തൊക്കെയോ കാര്യങ്ങൾ അല്ലെങ്കിൽ ആക്ടിവിറ്റീസ് ചെയ്യുകയാണ്. അപ്പോൾ ബിസിനസ് എന്ന് പറയുന്ന വേർഡ് ഡിറൈവ് ചെയ്ത് വന്നത് ബിസി എന്ന് പറയുന്ന വേർഡിൽ നിന്നാണ്. ബിസി നമുക്കറിയില്ലേ, ഓൾവേസ് എൻഗേജ്ഡ് ആയിക്കൊണ്ടിരിക്കുക, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സം ആക്ടിവിറ്റീസ് വിച്ച് ഈസ് റിലേറ്റഡ് ടു ദി പ്രൊഡക്ഷൻ, പ്രൊക്യൂർമെന്റ്, പർച്ചേസ് ഓർ സെയിൽ ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസസ്. ബിസിനസ്സിൽ ഗുഡ്സ് മാത്രമല്ല വരുന്നത്, സർവീസസും വരാം. അതുപോലെ തന്നെ ബിസിനസിന്റെ മെയിൻ എയിം എന്ന് പറയുന്നത് പ്രോഫിറ്റ് മോട്ടീവാണ്, അല്ലെങ്കിൽ ലാഭം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അതിന്റെ മീനിങ്ങിലേക്ക് പോകാം. ബിസിനസ് എന്ന് വെച്ചാൽ എന്താണ്? ബിസിനസ് ഒരു എക്കണോമിക് ആക്ടിവിറ്റിയാണ്. എക്കണോമിക് ആക്ടിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻഗേജ്ഡ് ഇൻ മോണിറ്ററി ടേംസ്. അതായത് ബിസിനസ് എന്ന് പറയുന്നത് മണി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ആക്ടിവിറ്റീസ് ആണ്. ഇതിൽ ഒന്നെങ്കിൽ നമ്മുടെ പ്രൊഡക്ഷൻ ആവാം, ഇല്ലെങ്കിൽ പ്രൊക്യൂർമെന്റ് ആവാം, അതല്ലെങ്കിൽ സെയിൽ ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസസ് ആവാം. അതുപോലെ നമ്മൾ ഓൾറെഡി പറഞ്ഞു ബിസിനസ് ഈസ് പ്രോഫിറ്റ് മോട്ടീവ്. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നത്? നമ്മുടെ ലൈവ്ലിഹുഡ് അല്ലേ, നമുക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടി, നമ്മുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് നല്ലതാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത്? ബൈ സാറ്റിസ്ഫൈയിങ് ദി നീഡ്സ് ഓഫ് ഹ്യൂമൻ. അതായത് നമുക്ക് എല്ലാവർക്കും ആവശ്യങ്ങളുണ്ടല്ലേ, നമുക്ക് ഡ്രസ്സ് വേണം, ചെരുപ്പ് വേണം, നമുക്ക് ഫുഡ് വേണം. അപ്പോൾ നമ്മുടെ ഇങ്ങനെയുള്ള എല്ലാ നീഡ്സും സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ട് ബിസിനസ് ചെയ്യുന്ന ആളുകൾ എന്താണ്, ഒരു ആക്ടിവിറ്റിയിൽ എൻഗേജ് ചെയ്യുന്നു. അതുവഴി അവർ പ്രോഫിറ്റ് ക്രിയേറ്റ് ചെയ്യുന്നു. സോ ബിസിനസ് ഈസ് ആൻ എക്കണോമിക് ആക്ടിവിറ്റി. Their production, procurement or sales of goods and services are taken place for a main motive of earning profit by satisfying the human needs and wants. ക്ലിയർ ആണോ? അതുപോലെ തന്നെ നമ്മുടെ ഇതിൽ പറയുന്നത് ബിസിനസ് ആക്ടിവിറ്റീസ് മെയിൻലി 2 രീതിയിലാണ് അല്ലേ. നമുക്ക് അതിൽ 2 പിക്ചർ കൊടുത്തിട്ടുണ്ട്. അത് മെയിൻ എക്സാമ്പിൾ ആണ്. അതായത് നമ്മൾ റെസ്റ്റോറൻറ്റിൽ ഒരു ഷെഫ് എന്ത് ചെയ്യാണ്, അദ്ദേഹം ഫുഡ് കുക്ക് ചെയ്ത് കൊടുക്കുന്നു. അതൊരു എക്കണോമിക് ആക്ടിവിറ്റിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം അവിടെ ജോലി ചെയ്യാണ്. എന്തിനാണ് ജോലി ചെയ്യുന്നത്? അദ്ദേഹത്തിന് ഏൺ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സാലറി കിട്ടാൻ വേണ്ടിയിട്ട്. അതുവഴി അദ്ദേഹത്തിൻ്റെ ജീവിതമാർഗ്ഗം എന്ത് ചെയ്യാം, മെച്ചപ്പെടുത്താം അല്ലേ. രണ്ടാമത്തെ പിക്ചറിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ അമ്മമാരല്ലേ നമുക്ക് വീട്ടിൽ എന്ത് ചെയ്ത് തരും, കുക്ക് ചെയ്ത് തരും. ഫുഡ് അവരെ കുക്ക് ചെയ്ത് തരും. അത് നമ്മൾ പ്രത്യേകിച്ച് അവർക്ക് എന്തെങ്കിലും സാലറി കൊടുക്കുന്നുണ്ടോ? അവർക്ക് സാലറി വാങ്ങിക്കുന്നില്ല. അവർ പക്ഷേ നമ്മളോടുള്ള സ്നേഹം കൊണ്ട് നമ്മൾക്ക് വേണ്ടി ചെയ്തു തരുന്ന അല്ലേ. അങ്ങനെ 2 രീതിയിൽ നമ്മൾ ബിസിനസ്സിനെ ഡിവൈഡ് ചെയ്യുന്നത്. എക്കണോമിക് ആക്ടിവിറ്റിയും നോൺ എക്കണോമിക് ആക്ടിവിറ്റി. എക്കണോമിക് ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ ഡൺ ഫോർ ഏണിങ്സ്, ആൻഡ് നോൺ എക്കണോമിക് ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ നോട്ട് ഫോർ ഏണിങ്സ് ബട്ട് ഇറ്റ് ഈസ് ഡൺ ഔട്ട് ഓഫ് പ്യുവർ ലവ് ഓർ സിമ്പത്തി. ഇപ്പം ഞാൻ സ്കൂളിൽ പഠിപ്പിക്കുന്നു, അപ്പം അതെന്താണ്, ഞാൻ ജോലി ചെയ്യാണ്. അപ്പോൾ ജോലി ചെയ്യുമ്പോൾ എനിക്ക് എന്ത് കിട്ടും, സാലറി കിട്ടും. അതൊരു എക്കണോമിക് ആക്ടിവിറ്റിയാണ്. അതേ ജോലി ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ കുട്ടികളെ പഠിപ്പിക്കുന്നു. അപ്പോൾ എനിക്ക് സാലറി ഇല്ല, പക്ഷേ എന്താണ്, എൻ്റെ കുട്ടി പഠിക്കണം എന്നുള്ള രീതിയിൽ ഞാൻ ചെയ്യുകയാണല്ലേ. അപ്പോൾ അതെന്താവും, നോൺ എക്കണോമിക് ആക്ടിവിറ്റിയാണ്. ഇനി നമ്മുടെ ഈ എക്കണോമിക് ആക്ടിവിറ്റി, അതായത് ഏർണിങ്സിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റീസിനെ നമ്മൾ 3 ആയിട്ട് ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. ബിസിനസ്, പ്രൊഫഷൻ ആൻഡ് എംപ്ലോയ്മെന്റ്. നമ്മൾ ബിസിനസ് ആണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ പോസ്റ്റ് ദാറ്റ് നമ്മൾ എന്ത് ചെയ്യാൻ മാറ്റി വെക്കാം. രണ്ടാമത്തെ ആക്ടിവിറ്റിയാണ് പ്രൊഫഷൻ. മൂന്നാമത്തത് എംപ്ലോയ്മെന്റ് ആണ്. ഈ പ്രൊഫഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ വ്യക്തികൾക്കും ചെയ്യാൻ പറ്റില്ല. നമുക്കിപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ പോയാൽ നമുക്ക് ഡോക്ടർ തന്നെ വേണം കൺസൾട്ട് ചെയ്യാൻ അല്ലേ. ഒരു ഓപ്പറേഷൻ ചെയ്യാൻ അതിന് സർജൻ വേണം, അതല്ലെങ്കിൽ ഒരു വീട് വെക്കാൻ എഞ്ചിനീയർ വേണം. അപ്പം ഇങ്ങനെയുള്ള ജോലികൾക്ക് ഒരു സ്പെഷ്യൽ നോളജ് അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ സ്കിൽ, അവർക്കൊരു പ്രത്യേകതരം എഡ്യൂക്കേഷൻ, അതിനൊരു നോളജ് ഉണ്ടാവും, ഒരു ട്രെയിനിങ് ഒക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവരെയാണ് നമ്മൾ പ്രൊഫഷണൽസ് എന്ന് പറയുന്നത്. അഡ്വക്കേറ്റ്സ്, അതിന് നിയമം അറിഞ്ഞിരിക്കണം, നിയമം പഠിച്ചിട്ടുണ്ടാവണം, അത് എവിടെ അപ്ലൈ ചെയ്യണമെന്ന് അറിയണം. തേർഡ് വണ്ണാണ് എംപ്ലോയ്മെന്റ്. എംപ്ലോയ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു വ്യക്തിയുടെ കീഴിൽ നമ്മൾ എന്ത് ചെയ്യണം, ജോലി ചെയ്യാണ്. ഞാനിപ്പോൾ സ്കൂളിൽ പഠിപ്പിക്കുന്നു, അപ്പോൾ അതിനെനിക്ക് സാലറി തരുന്ന അവിടുത്തെ എന്തായിരിക്കും, MDO അല്ലെങ്കിൽ സ്കൂളിന്റെ മാനേജറോ അങ്ങനെ ആരെങ്കിലും ആയിരിക്കും. അപ്പോൾ ഒരു വ്യക്തിയുടെ അണ്ടറിൽ വേറൊരു വ്യക്തി അയാൾക്ക് വേണ്ടിയിട്ട് പണിയെടുത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇൻ എംപ്ലോയ്മെന്റ് എ പേഴ്സൺ വർക്ക്സ് അണ്ടർ ആൻ എംപ്ലോയർ ആൻഡ് ഹി ഗെറ്റ്സ് എ ഫിക്സ്ഡ് എമൗണ്ട് ആസ് സാലറി. അദ്ദേഹത്തിന് എന്ത് കിട്ടും, ഒരു ഫിക്സ്ഡ് എമൗണ്ട് സാലറി ആയിട്ടും കിട്ടും.
ദെൻ അപ്പോൾ അത് ഇത്രയുമാണ് നമുക്ക് ബിസിനസ്. ബിസി എന്ന് പറയുന്ന വേർഡാണ് ഡിറൈവ് ചെയ്തത്. ഒരു എക്കണോമിക് ആക്ടിവിറ്റിയാണ്. അവിടെ പ്രൊഡക്ഷൻ, പ്രൊക്യൂർമെന്റ് ആൻഡ് സെയിൽസ് ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസ് ഉണ്ടാവും. മെയിൻ ആയിട്ട് പ്രോഫിറ്റ് മോട്ടീവ് ആയിരിക്കും ബൈ സാറ്റിസ്ഫൈങ് ദി നീഡ്സ് ആൻഡ് വാണ്ട്സ് ഓഫ് ഹ്യൂമൻ ബിഹേവിയർ. അതിൽ നമ്മൾ ആക്ടിവിറ്റീസ് രണ്ടായിട്ട് തിരിച്ചു, എക്കണോമിക്കും നോൺ എക്കണോമിക്കും. വൺ ഈസ് ഡൺ ഫോർ ഏണിംഗ്സ് ആൻഡ് അനദർ ഈസ് ഡൺ ഫോർ ഔട്ട് ഓഫ് ലവ് ഓർ സിമ്പതി. ഇനി നമ്മുടെ ഈ ചാപ്റ്ററിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നേച്ചർ ഓർ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ബിസിനസ്. നമ്മൾ ഈ പറഞ്ഞ 3-4 ക്യാരക്ടേഴ്സ് ഓൾറെഡി നമ്മൾ പറഞ്ഞില്ലേ. പ്രോഫിറ്റ് മോട്ടീവാണ്, അവിടെ പ്രൊഡക്ഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ സെയിൽ ഉണ്ടാവും, ഒരു എക്കണോമിക് ആക്ടിവിറ്റിയാണ്. അത് കൂടാണ്ട് ഒരു 3-4 പോയിന്റ് കൂടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഈ ക്യാരക്ടറിസ്റ്റിക്സ് പറയുന്നത്. ഫസ്റ്റ് വൺ നമ്മൾ ഓൾറെഡി പറഞ്ഞില്ലേ, വി ഓൾറെഡി ടോൾഡ് ദാറ്റ് ഇറ്റ് ഈസ് ആൻ എക്കണോമിക് ആക്ടിവിറ്റി. എന്താണ് ബിസിനസ്? ഏണിംഗ്സിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ പ്രോഫിറ്റ് ഉണ്ടാക്കാനുള്ള മോട്ടീവിലാണ് വരുന്നത്. അല്ലാതെ നമ്മൾ ഒരാൾക്ക് വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടല്ല നമ്മൾ എന്ത് ചെയ്യുന്നത്, ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ ഇപ്പം ഒരു ഷോപ്പ് കീപ്പർ, അയാൾ സാധനങ്ങൾ, ഒരു ഗ്രോസറി അല്ലെങ്കിൽ ഒരു സൂപ്പർ മാർക്കറ്റ്, നമ്മുടെ അടുത്തുള്ള ചെറിയ ചെറിയ ടെക്സ്റ്റൈൽസ് വലുതായാലും എല്ലാം ബിസിനസ്സാണ്. എന്നാലും നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറയുന്നത് ചെറിയൊരു സൂപ്പർ മാർക്കറ്റ്, അവരൊക്കെ എന്താണ് ബിസിനസ് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളൊരു ഓൾഡ് ഏജ് ഹോമിൽ നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു നേരത്തേക്ക് ആഹാരം നമ്മൾ കൊടുക്കുകയാണ്. അതൊക്കെ എന്താണ്, ഒരിക്കലും നമുക്കത് ബിസിനസ് ആയിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ നമ്മൾ എന്ത് ചെയ്യാണ്, നോൺ എക്കണോമിക് ആക്ടിവിറ്റിയാണ്. മോണിറ്ററി ടേംസ് വരുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നോൺ എക്കണോമിക് ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റിയാണ്. ദെൻ നമുക്ക് സെക്കൻഡ് പോയിന്റ് എന്ന് പറയുന്നത്, ഒന്നെങ്കിൽ നമ്മൾ ഗുഡ്സ് പർച്ചേസ് ചെയ്യുകയോ അതല്ലെങ്കിൽ ഗുഡ്സ് പ്രൊഡ്യൂസ് ചെയ്യുകയോ ചെയ്തിട്ടുണ്ടാവണം ബിസിനസ്സിനകത്ത്. ഇപ്പം നമുക്ക് സ്വന്തമായിട്ടൊരു ടെക്സ്റ്റൈൽ ഉണ്ട്, നമ്മളവിടെ സ്വന്തമായിട്ട് തന്നെ എന്ത് ചെയ്യാണ്, ഗുഡ്സ്, നമ്മുടെ ഡ്രസ്സുകൾ മാനുഫാക്ചർ ചെയ്യുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള റോ മെറ്റീരിയൽസ് ഒക്കെ ആയിരിക്കും നമ്മൾ ഒരിടത്തുനിന്ന് കളക്ട് ചെയ്യുന്നത്. അതേസമയം നമ്മൾ ചെറിയൊരു ബൊട്ടീക്കാണ്, നമുക്കങ്ങനെ സ്വന്തമായിട്ടുള്ള ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ഒന്നും ഇല്ല. നമ്മൾ വേറൊരു മാനുഫാക്ചറുടെ കയ്യിൽ നിന്ന് ഹോൾസെയിലായിട്ട് എടുത്തിട്ട് നമ്മുടെ കസ്റ്റമേഴ്സിന് നമ്മൾ റീറ്റെയിൽ പ്രൈസിലായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ സെക്കൻഡ് പോയിന്റ്, അവിടെ ഒരു പ്രൊഡക്ഷൻ, പ്രൊക്യൂർമെന്റ് ഉണ്ടാവണം. തേർഡ് വൺ, അവിടെ ഒരു സെയിൽ ഓർ എക്സ്ചേഞ്ച് ഉണ്ടാവണം. സെയിൽ ഓർ എക്സ്ചേഞ്ച് എന്ന് പറയാൻ കാരണം, സെയിൽ ആണെങ്കിൽ നമ്മൾ എന്തായിരിക്കും, മണി ആയിരിക്കും അവിടെ കൺസിഡറേഷൻ ആയിട്ട് വെക്കുന്നത്. എക്സ്ചേഞ്ച് ആണെങ്കിൽ നമുക്കറിയാലേ, ഒന്നിന് പകരം മറ്റൊന്ന്. ഇപ്പം നമ്മൾ വാച്ചുകൾ എക്സ്ചേഞ്ച് ചെയ്യാറുണ്ട്, കാർ എക്സ്ചേഞ്ച് ചെയ്തിട്ട് പുതിയ കാർ വാങ്ങിക്കാറുണ്ട് അല്ലേ. അപ്പം എന്താണെങ്കിലും അവിടെ ഒരു വാല്യൂ ഉണ്ടാവണം, ഒരു മോണിറ്ററി ടേംസ് നമ്മൾ കൺസിഡർ ചെയ്തിരിക്കണം. ആൻഡ് ഫോർത്ത് വൺ, റെഗുലർ ഡീലിംഗ്സ്. അതായത് നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരിക്കലും ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നാളെ അത് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ ഒരു ബിസിനസ് എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ലോങ് ടൈമിലേക്ക് നമ്മൾ ചെയ്യുന്നതാണ്. ഇപ്പം നമ്മൾ ഒരു ദിവസം നമുക്കൊരു പഴയ കാർ ഉണ്ടായിരുന്നു, നമ്മൾ ആ കാർ എന്ത് ചെയ്തു, വിറ്റു. അത് നമുക്ക് ഒരിക്കലും ബിസിനസ് ആണെന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താ, അത് കണ്ടിന്യൂസ് അല്ല, ഒറ്റ ടൈമിൽ നമ്മൾ ചെയ്തൊരു കാര്യമാണ് അല്ലേ. അതേസമയം നമ്മളൊരു സെക്കൻഡ് ഹാൻഡ് ഒരു കാറിന്റെ ഷോപ്പ് നടത്തുന്ന വ്യക്തിയാണെങ്കിൽ എന്താണ്, അവിടെ റെഗുലർ ഡീലിംഗ്സ് ഉണ്ട്, റെഗുലർ ബേസിസിൽ അവിടെ സെയിൽസും പ്രൊക്യൂർമെന്റും പർച്ചേസ് ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് നമുക്ക് എന്തെന്ന് പറയാം, ബിസിനസ് എന്ന് പറയാം. ആൻഡ് നമ്മൾ ഓൾറെഡി പറഞ്ഞ മെയിൻ എയിമാണ് ബിസിനസ്സിന് എന്ത്, പ്രോഫിറ്റ് ഉണ്ടാക്കുക. ഈ പ്രോഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ പ്രോഫിറ്റ് നമ്മൾ എന്ത് ചെയ്യും, ചിലപ്പോൾ ഒരു ബിസിനസ് സ്റ്റാർട്ടിംഗ് ഒരു ചെറിയ പ്രോഫിറ്റ് ഉണ്ടാവുള്ളൂ. പക്ഷേ എങ്കിൽ ബിസിനസ് പോകെ എന്ത് ചെയ്യണം, പ്രോഫിറ്റും ഇൻക്രീസ് ചെയ്യണം. കാരണം പ്രോഫിറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ബിസിനസ്സിന് എന്ത് ചെയ്യാൻ പറ്റൂ, സർവൈവ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അതായത് അവരുടെ എംപ്ലോയീസിന് സാലറി കൊടുക്കണം, അവർക്ക് ഡേ ടു ഡേ എക്സ്പീരിയൻസസ് മീറ്റ്, അതായത് ഇലക്ട്രിസിറ്റി ബില്ല് കൊടുക്കേണ്ടി വരും, റോ മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യേണ്ടി വരും, അതുപോലെ ലോൺസ് എന്തെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അത് റീപേ ചെയ്യേണ്ടി വരും. ഇതിനൊക്കെ അവർക്ക് എന്ത് വേണം, പ്രോഫിറ്റ് വേണം. സോ മെയിൻ മോട്ടീവ് എന്ന് പറയുന്നത് പ്രോഫിറ്റ് ഇൻക്രീസ് ചെയ്യുക, പ്രോഫിറ്റ് ഏൺ ചെയ്യുക, പോകെ എന്ത് ചെയ്യുക, പ്രോഫിറ്റ് മാക്സിമൈസ് ചെയ്യുക. ദെൻ നെക്സ്റ്റ് 2 പോയിന്റ് എന്ന് പറയുന്നത് ഒരു കോമ്പിനേഷനാണ്. അതായത് ബിസിനസ്സിൽ നമുക്ക് കിട്ടുന്ന റിട്ടേൺ അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റ് എന്ന് പറയുന്നത് ഒരിക്കലും ഗ്യാരണ്ടീഡോ ഫിക്സ്ഡോ അല്ല. ചില ടൈമിൽ നമ്മൾ പറയില്ലേ, സീസൺ ടൈം ആകുമ്പോൾ നല്ല പ്രോഫിറ്റ് ഉണ്ടാവും, സീസണൊക്കെ കഴിഞ്ഞ് ഓഫ് സീസൺ ആണെന്നുണ്ടാകുമ്പോൾ പ്രോഫിറ്റ് കുറയും. അതുപോലെ തന്നെ ഒരു റിസ്ക് എലമെന്റ് എപ്പോഴും എവിടെ ഉണ്ട്, ബിസിനസ്സിനുണ്ട്. ബിസിനസ് എന്ന് പറയുന്നത് എപ്പോഴും റിസ്ക് ആണ്. നമുക്ക് നാളെ ഒരു റിസ്ക് പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കും നമ്മൾ ബിസിനസ് മുമ്പോട്ട് പോകുന്നത്. അപ്പം അത് റിസ്ക് എന്ന് പറയുന്നത് നമുക്ക് ലോസ് ആയിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ഒരു ലോസ് എപ്പോഴും നമ്മൾ എന്ത് ചെയ്യാണ്ട്, കൺസിഡർ ചെയ്യാനുണ്ട്. ഒരു പോസിബിലിറ്റി ഉണ്ട്, നാളെ ഒരു ലോസ് ഉണ്ടാവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സേവിങ്സും കാര്യങ്ങളൊക്കെ ബിസിനസ്സിൽ നമ്മൾ മാറ്റി വെക്കും. അതിനൊക്കെ നമ്മൾ റീറ്റെയിൻഡ് ഏർണിംഗ്സ് എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പോകെ പഠിക്കുന്നുണ്ട്. അപ്പം ബിസിനസ് എന്താണ്, അൺസർട്ടൈൻ ആയിട്ടുള്ള റിട്ടേൺ ആണ്, ഒരിക്കലും ഗ്യാരണ്ടീഡ് റിട്ടേൺ അല്ല. അതുപോലെ തന്നെ അവിടെ ഒരു റിസ്ക് ഉണ്ടാവാം. റിസ്ക് ചിലത് നമുക്ക് കൺട്രോളബിൾ ആണ്, ചിലത് അൺകൺട്രോളബിൾ ആണ്. അതായത് കൺട്രോളബിൾ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഇൻഷുറൻസ് ഒക്കെ ഒരു എടുക്കാം അല്ലേ, ഒരു ആക്സിഡന്റ് ഇൻഷുറൻസ്, ഒരു ഫയർ ഇൻഷുറൻസ്, ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് റിസ്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അവിടെ റിസ്ക് ഉണ്ട്, പക്ഷേ നമുക്ക് എന്തെങ്കിലും റെഡ്യൂസ് ചെയ്യാം. ചില ലോസസ് നമുക്കത് അൺപ്രഡിക്റ്റബിൾ ആണ്. അതായത് ഒരു സുനാമി വരുന്നു, അതല്ലെന്നുണ്ടെങ്കിൽ ഒരു ഡ്രോട്ട് വരുന്നു, അതല്ലെങ്കിൽ ഒരു ഫ്ലഡ് വരുന്നു. ഇതൊക്കെ വെച്ചാൽ അൺകൺട്രോളബിൾ ആണ്. നമ്മുടെ കയ്യിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാം, നമുക്ക് പ്രത്യേകിച്ച് പ്രിക്കോഷൻസ് ഒന്നും എടുക്കാൻ പറ്റാത്തതാണ്. ചിലപ്പോൾ ഒരു ഇൻഷുറൻസ് എടുത്തിട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരു ലോസ് ഇത് കുറയുന്നല്ലാതെ നമുക്ക് നാച്ചുറൽ ആയിട്ട് വരുന്ന ലോസസ് ഒന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇഷ്യൂസ് ഒന്നും അല്ലെങ്കിൽ റിസ്ക് ഒന്നും നമുക്ക് ഒരു പരിധി കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അത് ഇറ്റ് ഈസ് അൺകൺട്രോളബിൾ അല്ലെങ്കിൽ അൺപ്രഡിക്റ്റബിൾ ഇൻ നേച്ചറാണ്. സോ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് ബിസിനസ്സും അതിൻ്റെ 10 ആക്ടിവിറ്റീസ്, ദെൻ പിന്നെ പറഞ്ഞത് എക്കണോമിക് ആക്ടിവിറ്റി നമ്മൾ 3 പ്രൊഫഷൻ, ബിസിനസ് ആൻഡ് എംപ്ലോയ്മെന്റ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ദെൻ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ബിസിനസ് ആണ് പറഞ്ഞത്. അതിൽ നമ്മൾ 7 പോയിന്റ് ആണ് പറഞ്ഞത്. ഹോപ്പ് ദ ക്ലാസ് വിൽ ബി എഫക്റ്റീവ് ഫോർ യു ആൻഡ് താങ്ക്സ് ഫോർ വാച്ചിങ്. അതുപോലെ തന്നെ നമ്മുടെ ഇനിയുള്ള വീഡിയോസിൽ ക്ലാസിൻ്റെ ബാക്കി കണ്ടിന്യൂഷൻ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യുകയും ചെയ്യണം. ഓക്കെ, താങ്ക് യു.